നമസ്കാരം, ഞാൻ സബു ജോസഫ്. സ്ട്രീറ്റ് ലൈറ്റ് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യകത എന്ന് പറയുന്നത് നമുക്കറിയാം. ഇന്ന് നമ്മുടെ നാട്ടിലെ ആശുപത്രികളെല്ലാം വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളിലും ഹോസ്പിറ്റലുകളും അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ദിവസവും കാണുന്നത്. അതായത് മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളും ഒക്കെ നമുക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ. അപ്പം നമ്മളെല്ലാവരും പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, ഹോസ്പിറ്റലുണ്ട്, നമുക്ക് എന്തിൻ്റെ കുറവാണ്? ഒരു കുറവില്ല അല്ലേ. ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റൽ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മളൊന്നും ചിന്തിക്കുന്നില്ല. ഇത്രയും ഹോസ്പിറ്റൽ വർദ്ധിച്ചു വരിക എന്ന് പറഞ്ഞാൽ അത്രയും നമ്മുടെ രോഗികളുടെ എണ്ണം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു ദുരവസ്ഥയാണത്. അല്ലാതെ ഹോസ്പിറ്റൽ വർദ്ധിച്ചു വരുമ്പോൾ നമുക്ക് അഭിമാനിക്കേണ്ട അവസ്ഥയല്ലല്ലോ വാസ്തവത്തിൽ. അപ്പോൾ ഈ രോഗികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു എന്നുള്ള അത് എന്തുകൊണ്ട്? നമുക്ക് ഓരോ വ്യക്തികൾക്കും നമ്മുടെ ആരോഗ്യം ഒന്ന് ശരിയായ രീതിയിൽ ക്രമീകരിച്ച് ആരോഗ്യത്തെ സൂക്ഷിച്ചുകൊണ്ട് കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് രോഗികളായിരിക്കുന്ന ഒരവസ്ഥയിൽ നിന്ന് നമുക്ക് മോചനം നേടാനായിട്ട് കഴിയുമെന്നുള്ളതാണ് ഒരു സത്യം. പരമാവധി നമുക്ക് നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടാതെ, നമുക്കറിയാം ആരോഗ്യമാണ് ഏറ്റവും വലിയൊരു സമ്പത്ത് എന്ന് പറയുന്നത്. കാരണം ആരോഗ്യമില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആരോഗ്യമുണ്ടെങ്കിൽ നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും. ആരോഗ്യമുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ജോലി ചെയ്യാൻ പറ്റും, ജോലി ചെയ്യുന്നതിലൂടെ നമുക്ക് സമ്പാദിക്കാൻ പറ്റും, അതുപോലുള്ള നിരവധി കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാൻ പറ്റുന്നത് എൻ്റെയൊക്കെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്ന ആരോഗ്യം തന്നെയാണ്. അപ്പോൾ ഹെൽത്ത് ഈസ് വെൽത്ത് എന്ന് തന്നെ നമുക്ക് ഒരു സംശയവും കൂടാതെ തന്നെ പറയാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ ഈ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഭക്ഷണ രീതികളും ഒക്കെ നമുക്കൊന്ന് ചിട്ടപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് ഒഴിവാക്കേണ്ടവ ഒഴിവാക്കുകയും നമുക്ക് കൂട്ടിച്ചേർക്കേണ്ടവ കൂട്ടിച്ചേർക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതുമാണ്, നമുക്ക് വളരെ എനർജറ്റിക് ആയിട്ട് നമുക്ക് ജീവിക്കാനും പറ്റുമെന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാമെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് ചില സൂപ്പുകളൊന്ന് പരിചയപ്പെടാം. വെജിറ്റബിൾ സൂപ്പുകൾ, വെജിറ്റബിൾ കൊണ്ട് നമുക്ക് വളരെ ആരോഗ്യദായകമായിട്ടുള്ള വളരെ എനർജറ്റിക് ആയിട്ടുള്ള കുറച്ച് സൂപ്പുകൾ നമുക്കത് പരിചയപ്പെടാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഇന്ന് നമ്മുടെ വീഡിയോയിൽ നമുക്ക് പരിചയപ്പെടാവുന്ന തക്കാളി സൂപ്പ്. നമുക്ക് തക്കാളി സൂപ്പ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. തക്കാളി കൊണ്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ വളരെ ലളിതമായിട്ട് വളരെ എളുപ്പത്തിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പാണ് തക്കാളി സൂപ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ തക്കാളി സൂപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം എന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപായിട്ട് മറ്റൊരു കാര്യം ഓർപ്പിക്കുകയാണ്, നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനായിട്ട് ഈ വീഡിയോക്ക് തൊട്ടുതാഴുള്ള ചുവന്ന സബ്സ്ക്രൈബ് എന്ന ചുവന്ന ബട്ടണും വെല്ലമർത്തിയേക്കുക. ഒപ്പം തന്നെയുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയിൽ നിങ്ങൾക്ക് ഒന്നും തന്നെ നഷ്ടപ്പെടാതെ നിങ്ങൾക്ക് തത്സമയം തന്നെ ആ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ തക്കാളി സൂപ്പ് എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മുടെ സൂപ്പിനായിട്ട് വേണ്ടത് 2 ക്യാരറ്റ്, 1/2 കിലോ തക്കാളി. ഇത് സാധനം എടുത്തിട്ട് തക്കാളി ചെറുതായിട്ട് നുറുക്കിയെടുക്കുക. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കുക. തക്കാളി ചെറിയ പീസായിട്ട് നുറുക്കി എടുത്തതിന് ശേഷം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ ക്യാരറ്റും തക്കാളിയും റെഡിയായിട്ടുണ്ട്. ഇതോടൊപ്പം 3 ഗ്ലാസ് വെള്ളത്തിൽ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇതും തക്കാളിയും ഇടുക. ഒരു പാത്രത്തിൽ 3 ഗ്ലാസ് വെള്ളം എടുത്ത് അതിൽ തക്കാളി ചെറുതായി നുറുക്കിയതും ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടി ഇട്ട് ആ പാത്രത്തിൽ നന്നായിട്ട് ഈ വെള്ളത്തിൽ നന്നായിട്ട് വേവിക്കുക. നന്നായിട്ട് വെന്തതിന് ശേഷം നല്ല രീതിയിലൊരു കയ്യിൽ ഉപയോഗിച്ചിട്ട് നമ്മൾ ഉടച്ചെടുക്കണം. അതേ ചൂടോടുകൂടി തന്നെ നമ്മളൊരു നല്ല അകലമുള്ള അരിപ്പയിലെടുത്തിട്ട് അരിച്ചെടുക്കുക. ഈ ക്യാരറ്റും തക്കാളിയും വെന്ത് ഉടഞ്ഞ അതിൻ്റെ ഒരു എക്സ്ട്രാക്റ്റ് നല്ല അകലമുള്ള കണ്ണി അകലമുള്ള അരിപ്പയിൽ അരിച്ചെടുത്തിട്ട് ചൂടോടുകൂടി തന്നെ അരിച്ചെടുത്തതിന് ശേഷം 1/2 കപ്പ് പാല്, തേങ്ങാപ്പാൽ, നേരത്തെ തേങ്ങ ചിരവി പിഴിഞ്ഞെടുത്ത പാല്, ആ ചിരവി എടുത്ത പാല് 1/2 കപ്പ് പാല് ഈ സൂപ്പിലേക്ക്, അതായത് ക്യാരറ്റും തക്കാളിയും
വേവിച്ച് ഉടച്ചെടുത്ത് അതിൻ്റെ എക്സ്ട്രാക്റ്റ് ആയിട്ടുള്ള എടുത്ത് അതിൻ്റെ നേര് പിഴിഞ്ഞെടുത്തതിലേക്ക് ഇത് ചേർക്കുക. ഈ പാലും ചേർത്ത് ആവശ്യത്തിന്, നമ്മുടെ ടേസ്റ്റിന് ആവശ്യത്തിന് പാകത്തിന് ഉപ്പും ചേർക്കുക. ഉപ്പും ചേർത്തിട്ട് ഉടനെ തന്നെ നമ്മൾ സെർവ് ചെയ്ത് ഉപയോഗിക്കുക. വളരെ നല്ല ടേസ്റ്റ്ഫുള്ളായിട്ടുള്ള സൂപ്പ് റെഡിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് പരീക്ഷിച്ചൊക്കെ വളരെ ലളിതമായ രീതിയിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഹെൽത്തിയറായിട്ടുള്ള ഒരു സൂപ്പാണിത്. ഇനിയും വ്യത്യസ്തങ്ങളായിട്ടുള്ള പുതിയ പുതിയ സൂപ്പുകളായിട്ട് നമ്മൾ വീണ്ടും അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. എന്തായാലും വീട്ടിലെല്ലാവരും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് നമ്മൾ വളരെ രസകരമായ രീതിയിൽ കഴിഞ്ഞ ദിവസം നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ന് സൂപ്പ് ചെയ്തു. സൂപ്പ് ഞാൻ ഇപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് യാത്രയൊക്കെ കഴിഞ്ഞിട്ട് ടയർഡായിട്ടാണ് വന്നത് വസ്ത്രത്തിൽ. അപ്പോൾ ഈ ക്ഷീണത്തിനിടയ്ക്ക് നമുക്ക് ഈ സൂപ്പ് കൂടി കഴിച്ചു കഴിയുമ്പോൾ ക്ഷീണമെല്ലാം അറ്റം പോവുകയാണ്. നമുക്ക് അതുകൊണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. വളരെ ഹെൽത്തിയറായിട്ടുള്ള ഒരു സൂപ്പാണത്. ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ വളരെ രോഗപ്രതിരോധശേഷിയും ആരോഗ്യമൊക്കെ പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഒരുപാട് സൂപ്പുകളുണ്ട്. അതിലൊന്നാണ് ഇന്ന് നമ്മൾ ചെയ്തു നോക്കിയ സൂപ്പ്, തക്കാളി സൂപ്പ് എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ ചേരുവകളെല്ലാം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നുകൂടി പറഞ്ഞു തരാം. ഒരു 1/2 kg തക്കാളി എടുക്കുക. ഏകദേശം 1/2 kg തക്കാളി നമ്മളിവിടെ ചെയ്തത്. 1/2 kg തക്കാളി, 1-2 carrots, ഇത് 3 glass വെള്ളത്തിൽ വേവിച്ച് നന്നായിട്ട് ഉടച്ചെടുത്ത് അത് അതിൻ്റെ എസൻസ് എടുക്കാവുന്ന തരത്തിൽ നന്നായിട്ട് വേവിച്ച് ഉടച്ചതിന് ശേഷം നമ്മൾ കുറച്ച് അകലുള്ള അരിപ്പയിൽ അരിച്ചെടുത്ത് അതിനുശേഷം 1/2 cup തേങ്ങാപ്പാലാണ്. 1/2 cup തേങ്ങാപ്പാൽ ഒഴിച്ചു ആവശ്യത്തിന് ഉപ്പും ചേർത്ത്, പാകത്തിന് ഉപ്പും ചേർത്ത്. അതാണ് വളരെ ലളിതമായിട്ട് സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. അത് വളരെ ടേസ്റ്റ്ഫുള്ളാണ്, വളരെ ഹെൽത്തിയറാണ്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലെ സൂപ്പ് ഉണ്ടാക്കി നോക്കണം, കഴിച്ചു നോക്കണം. അപ്പോൾ ഇന്ന് തക്കാളി സൂപ്പ് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്ത് നിങ്ങളെല്ലാവരും നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും കൂടുതൽ വിശേഷങ്ങളുമായിട്ട്, കൂടുതൽ നല്ല സൂപ്പുകളും വിഭവങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. താങ്ക് യു.